ഹായ്, ഐ എം ദിൽഷ ലത്തീഫ്. നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ട്രാൻസ്പോർട്ട് ലെയർ ആണ്. ദ ട്രാൻസ്പോർട്ട് ലെയർ ഈസ് എ ഫോർത്ത് ലെയർ ഫ്രം ദ ടോപ്പ്. ദ മെയിൻ റോൾ ഓഫ് ദ ട്രാൻസ്പോർട്ട് ലെയർ ഈസ് to provide the communication services directly to the application process running on different hosts. അപ്പോൾ ഡിഫറെൻറ്റ് ഹോസ്റ്റിൽ റൺ ചെയ്യുന്ന ആപ്ലിക്കേഷൻ പ്രോസസ്സിന് കമ്മ്യൂണിക്കേഷൻ സർവീസസ് ഡയറക്റ്റായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതാണ് ഒരു ട്രാൻസ്പോർട്ട് ലെയറിൻ്റെ മെയിൻ റോൾ എന്ന് പറയുന്നത്. ട്രാൻസ്പോർട്ട് ലെയർ സർവീസസ് ആണ് എൻഡ് ടു എൻഡ് ഡെലിവറി, റിലയബിൾ ഡെലിവറി തുടങ്ങിയവ. എൻഡ് ടു എൻഡ് ഡെലിവറി എന്ന് പറയുന്നത് ദ ട്രാൻസ്പോർട്ട് ലെയർ ട്രാൻസ്മിറ്റ് ദ എൻറ്റയർ മെസ്സേജ് ടു ദ ഡെസ്റ്റിനേഷൻ. Therefore, it ensures the end-to-end delivery of an entire message from a source to the destination. Reliable delivery. The transport layer provides reliability services by retransmitting the lost and damaged packets.